സ്ലൈം മേക്കിംഗ് വീഡിയോ ആണ്. തംബ്നെയിലും ടൈറ്റിലും കണ്ടപോലെ തന്നെ നമ്മൾ സ്ലൈമാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മളുണ്ടാക്കിയ സ്ലൈമാണ്. കിടിലനാണ്. നമുക്ക് ഒരു ആക്ടിവേറ്റർ ഉപയോഗിച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഏതായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഗൈസ്, അപ്പോൾ സ്ലൈം ഉണ്ടാക്കാനായിട്ട് നമുക്ക് 65 ഗ്രാമിൻ്റെ 2 കോൾഗേറ്റാണ് വേണ്ടത്. ഞാനതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് ഫെവിഗമ്മ് വേണം. ഇത് 180 ml ആണ് എടുത്തിട്ടുള്ളത്. ലൈറ്റായിട്ടുള്ളൊരു ചൂടുവെള്ളവും വേണം. അതുപോലെ തന്നെ മെയിൻ ആക്ടിവേറ്ററായ ബോറക്സ് ആണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ആക്ടിവേറ്ററായിട്ട് 500 ഗ്രാമിന് 60 രൂപ. അപ്പോൾ അതുപോലെ തന്നെ ആദ്യം തന്നെ നമ്മളൊരു ബൗൾ എടുക്കുക. അതിനുശേഷം ഈ 2 പേസ്റ്റ് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോൾഗേറ്റിൻ്റെ ഏത് പേസ്റ്റ് ആയാലും, അതായത് ഏത് കോൾഗേറ്റ് തന്നെ വേണമെന്നില്ല, ഏത് പേസ്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് രണ്ടും നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈസപ്പോൾ പേസ്റ്റ് തീർന്നാൽ നമ്മൾ അടുത്തത് വാങ്ങിച്ചാലും ഒരു പരിപാടി ഇവിടെ ചെയ്യും. അതായത് ചുരുട്ടി അതിൻ്റെ അകത്തുനിന്ന് എങ്ങനെയെങ്കിലും ഇറക്കാൻ പലരും ചെയ്യുന്നത് കാറിൻ്റെ അടിയിലൊക്കെ കൊണ്ടിട്ടൊക്കെ ചെയ്യുന്നതാണ്. അതുപോലെ നമ്മൾ ഇവിടെ അങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ അതാ രണ്ടാമത്തെ ആ ഒരു കവറും കൂടി നമ്മൾ അതിലേക്ക് അങ്ങ് നെക്കി ഇട്ട് കൊടുക്കാൻ പോകുന്ന പേസ്റ്റ്. അപ്പോൾ നമുക്കതും കൂടി ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ഭയങ്കര കട്ടിയല്ലേ നമ്മുടെ ആ ഒരു പേസ്റ്റ്. അപ്പോൾ അതൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ചെറുതായിട്ട് ഇളക്കിയാൽ ഒരുപാട് ലൂസാക്കരുത്, ഒരു മിനിമം ലൂസ്. ഒരുപാട് കട്ടിയല്ലേ, ഇതുകൊണ്ടാണ് നമ്മൾ ചെറുതായിട്ട് ലൂസാക്കുന്നത്. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഫെവിഗം ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് വലിയൊരു ബോട്ടിലാണ്, അതായത് ഒരു 50 ml ബോട്ടിലാണ്. അപ്പോൾ നമ്മൾ ചെറുതും വലുതുമായിട്ടാണ് 180 ml എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 200 ഒരു വലിയ ബോട്ടിൽ അങ്ങ് വാങ്ങാം, ഇല്ലെങ്കിൽ ഇതുപോലെ എടുക്കാവുന്നതാണ്. ഇതാകുമ്പോൾ നമുക്ക് കുറേശ്ശെ ഓരോ ടിന്നെ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്ത് ആദ്യം തന്നെ 50 ml ആണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം ഇത് നന്നായിട്ട് ഇനിയിപ്പം മിക്സ് ചെയ്ത് എടുക്കാം. ഇത് പിന്നിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഒരു ഫെവിഗമ്മും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ 2 50 ml ഫെവിഗം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് അത് ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. അങ്ങനെ നമ്മൾ നല്ലതായിട്ട് ഇളക്കിയതാ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഗൈസ്, അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഫെവിഗമ്മും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് 20 ml ആണ്. അപ്പോൾ നമുക്ക് അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി പശ കുറഞ്ഞെന്നും പറഞ്ഞ് നമ്മുടെ സ്ലൈം റെഡിയാകാതെ വരണ്ട. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ഫെവിഗമ്മും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യാൻ പോകണം. ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആക്ടിവേറ്റർ ഉണ്ടാക്കിയെടുക്കാം ബോറക്സ് വെച്ച്. അപ്പോൾ അതാ ശകലം ചെറിയ ചൂടുവെള്ളം നമ്മൾ ആ ഒരു ചെറിയ പാട്ടയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബോറക്സ് നമുക്കൊരു സ്പൂണ് 2 സ്പൂണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 സ്പൂൺ ഒരു മിനിമം ആണ്. പിന്നെ ഒരു ശകലവും കൂടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ 2 സ്പൂണ് അതിലേക്ക് ആഡ് ചെയ്യുക.
അതിനുശേഷം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മുടെ ആക്ടിവേറ്റർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സ്ലൈം മിക്സിങ്ങിലോട്ട് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് ഇളക്കി ഇടുക. നമ്മൾ കുറച്ചിതാ എടുത്തു ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കുറേശ്ശെ ഇങ്ങനെ അങ്ങ് ഒഴിക്കാം. നമുക്ക് അത് ഒഴിച്ചപ്പോഴത്തേക്കിനും നമ്മൾക്കങ്ങ് കട്ടിയായി കിട്ടിയിട്ടുണ്ട്. ഗൈസ് നല്ല കട്ടിയായിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഇളക്കിയെടുക്കേണ്ടി വരും. ഗൈസ് നല്ലപോലെ കട്ടിയായി. ഗൈസ് നമ്മുടെ സ്ലൈം ആയി വരുന്നുണ്ട്. അപ്പം നല്ലപോലെ മിക്സ് ചെയ്യണം. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കളർ ഒഴിച്ചു കൊടുക്കാം ഇത് സെറ്റ് ആവുന്നതിന് മുമ്പ്. അപ്പോൾ ഇതാ നമ്മളിവിടെ ഫെവിക്രിലിൻ്റെ നമ്മളൊരു പച്ച പോലത്തെ കളർ എടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ തളിച്ചു. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഭയങ്കര കളർ ഗൈസ്. ഇത് ഇപ്പം ഒഴിച്ച് ഇച്ചിരി പ്രശ്നമായെന്ന് തോന്നുന്നു. നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഉറക്സ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിധം മാറി. ആളുടെ കളർ എല്ലായിടും പിടിക്കാൻ പാടാ. ഗൈസ് സ്ലൈമായി വരുന്നതേ ഉള്ളൂ. നമ്മുടെ കൈ പറ്റി. നമുക്ക് വേണമെങ്കിൽ കളർ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ജസ്റ്റ് ഒരു കളറിന് വേണ്ടി, ഒരു ലുക്കിന് വേണ്ടി നമ്മൾ ഇച്ചിരി കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കൈ കൊണ്ട് തൊടാറായി വരുന്നതേ ഉള്ളൂ. കുറച്ച് ബോറക്സ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഗൈസ് അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു സ്ലൈം നമ്മൾ ശരിക്കും മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ കുറേശ്ശെ ബോറക്സ് ഒഴിച്ച് വേണം നല്ലപോലെ മിക്സ് ചെയ്യാൻ. പിന്നെ നമ്മൾ കൈ കൊണ്ടൊക്കെ നല്ലപോലെ മിക്സ് ചെയ്യുക. ഒട്ടിപ്പിടിക്കാതെ വരുമ്പോൾ, അതായത് നമ്മുടെ കയ്യിൽ തൊട്ട് നോക്കിയിട്ട് ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് ബോറക്സ് കൊണ്ട് ഒഴിച്ച് ഇളക്കി എടുക്കുക. പിന്നെ ഒട്ടിപ്പിടിക്കാതെ വരുവാണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് മിക്സ് ചെയ്യണം. മിക്സിലാണ് ഇതിൻ്റെ ഒരു സ്ലൈം ആവുന്നതിൻ്റെ അകത്ത് കാര്യം. അപ്പോൾ ആക്ടിവേറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ മിക്സ് ചെയ്യണം, വെച്ചുകൊണ്ടിരിക്കുകയല്ലേ. കാരണം അത് കട്ടിയായി പിന്നെ അത് ഇതായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം മിക്സ് ചെയ്യുക. നമുക്കപ്പോൾ ഇവിടെ റെഡിയായി പകുതിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് മിക്സ് ചെയ്തിട്ട് കാണാം. അങ്ങനെ മിക്സ് ചെയ്ത് നമുക്കങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കയ്യിലൊന്നും ഒട്ടുന്നില്ല, അടിപൊളിയായിട്ടുണ്ട്. ഇതാ നല്ലതുപോലെ ഒഴുകിയണ്ടോ, അടിപൊളി സ്ലൈമായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഇനി ഒന്നും പറയാനില്ല. നമുക്ക് ഈ ഒരു ബോറക്സ് ആക്ടിവേറ്റർ ഉണ്ടെങ്കിൽ സ്ലൈം എങ്ങനെ ചെയ്താലും റെഡിയാവും. ഇനിയിപ്പോൾ നമുക്ക് എക്സ്പെരിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ വരിക കാണാം. അപ്പോൾ സ്ലൈം ഏതായാലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളി സ്ലൈം ആയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ വിചാരിച്ചില്ല ഇത്രയും നല്ലതുപോലെ വരുമെന്ന്. നമ്മുടെ കയ്യിലൊന്നും ഒട്ടുന്ന പോലെ ഇല്ല. അതാ നോക്കുക, കണ്ടോ. അപ്പോൾ സ്ലൈം ഇവിടെ പക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി സ്ലൈമാണ്. അപ്പോൾ ഏതായാലും അടുത്ത് ഇനിയും നമ്മൾ ഒരുപാട് എക്സ്പെരിമെൻറ്റുമായിട്ട് സ്ലൈമിൻ്റെ ഒരുപാട് എക്സ്പെരിമെൻറ്റായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സ്ലൈം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിലേക്ക് ഞങ്ങൾ അടിച്ചു പൊട്ടിച്ചേക്കാം. ഇതിൻ്റെ പ്ലേയിങ് വീഡിയോ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇത്ര വീഡിയോ. അപ്പോൾ ഇനിയും നമ്മൾ കിഡിലൻ ഇതുപോലെ സ്ലൈമിൻ്റെ എക്സ്പെരിമെൻറ്റുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. നല്ലതായിട്ട് സ്ലൈം നമുക്ക് ഇതാക്കി തരുന്നുണ്ട്. അടുത്ത കിഡിലൻ വീഡിയോ കണ്ടുകൊണ്ടുവന്നവരെ എല്ലാവർക്കും ബൈ. ഗൈസ് നോക്ക്, നമ്മുടെ സ്ലൈമിൻ്റെ ആ ഒരു നീക്കം നിങ്ങൾ നോക്കുക. കണ്ടോ ഗൈസ്, ഒലിച്ചു പോകുന്നത്. നമ്മുടെ കയ്യിലൊന്നും ഒട്ടുന്ന പോലെ ഇല്ല ഗൈസ്, അടിപൊളിയാണ്. അപ്പോൾ നല്ലതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ സ്ലൈം. വേണ്ട കറക്റ്റ് കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ഇതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ ഗൈസ്, ഓ പൊള്ളി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ നോക്കാം. ഓക്കെ ഗൈസ്, നമ്മുടെ കയ്യിൽ നിന്ന് ഒലിച്ച് വരെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പം നാളെ കാണാം. ബൈ.